ഹാൻസും വെച്ച് ശബരിമലയ്ക്ക് പോകുന്നവരും ഇരുമുടിക്കെട്ട് ബോധപൂർവം നിലത്തിട്ട് ചവിട്ടുന്നവരുമൊക്കെ നേതാക്കന്മാരായുള്ള സംഘപരിവാരത്തിന് ഒരു സംഘപുത്രൻ ഒരല്പം കീടമടിച്ച് ഒരു സ്ത്രീയുടെ മേൽ കുതിര കയറിയാലും വലിയ അത്ഭുതമൊന്നും തോന്നാനില്ല. നാലെണ്ണം കൂടുതലടിച്ച് ആ കീടസംഘപുത്രന് എങ്ങനെ ധ്വജപ്രണാമം അർപ്പിക്കാം എന്നുള്ള ചിന്തയിലായിരിക്കും കേരളത്തിലെ സംഘപരിവാറുകാർ. എന്തായാലും ഭാരതീയ സംസ്കാരവും സ്ത്രീയോടുള്ള പരിഭാവനത്വവുമൊക്കെ നാഴിയേക്ക് 40 വട്ടം പാടി നടക്കുന്ന സംഘപുത്രന്മാർ കീടവുമടിച്ച് ബോധമില്ലാതെ ഉടുതുണി പോലും നഷ്ടപ്പെട്ട അവസ്ഥയിൽ പൊതുനിരത്തിൽ ഒരു സ്ത്രീക്ക് നേരെ കുതിര കയറുന്ന കാഴ്ച കേരളം ലജ്ജയോടെയാണ് കണ്ടത്. ബിന്ദു അമ്മിണി എന്ന പൊതുപ്രവർത്തകയ്ക്കെതിരെ അവർ ശബരിമലയിൽ കയറാൻ പോയി എന്നുള്ള ഒരൊറ്റ കുറ്റത്തിന് അവരെ എവിടെ കണ്ടാലും ആക്രമിക്കുക എന്നുള്ള നിലയിലാണ് ഇപ്പോൾ സംഘപരിവാറുകാർ മുന്നോട്ട് പോകുന്നത്. ആഴ്ചകൾക്ക് മുമ്പ് അവരെ ഓട്ടോ ഇടിച്ച് അപായപ്പെടുത്താൻ ശ്രമിച്ചിരുന്നു. ഇപ്പോൾ കോഴിക്കോട് ബീച്ചിൽ കൂടി നടന്നു പോകുമ്പോൾ മദ്യപിച്ച് മതോന്മത്തനായ ലക്കുകെട്ട ഒരു സംഘിക്കുട്ടൻ ആ സ്ത്രീക്ക് നേരെ അതിക്രമവുമായി കടന്നു വരികയായിരുന്നു. അവർ വിട്ടുകൊടുത്തില്ല, അവർ നല്ല ഇടി കൊടുത്തു, അവൻ്റെ ഫോൺ വെറിഞ്ഞ് പൊട്ടിച്ചു. അവരുമായിട്ടുള്ള മൽപ്പിടുത്തത്തിൽ ഉടുമുണ്ട് നഷ്ടപ്പെട്ടിട്ടും ആ നാട്ടുകാരുടെ മുമ്പിൽ കിടന്ന് കണാപണ അഭ്യാസം കാണിക്കുകയായിരുന്നു ആ കീടസംഘപുത്രൻ. ഒന്ന് ആലോചിച്ച് നോക്കണം, ഇവരൊക്കെയാണ് ഭാരതീയ സംസ്കാരത്തെക്കുറിച്ച് ഈ നാട്ടിലെ ജനതയ്ക്ക് ക്ലാസ് എടുക്കാൻ വരുന്നത് എന്ന് ചിന്തിച്ചു നോക്കൂ. ബേപ്പൂർ വെള്ളയിൽ സ്വദേശിയായ മോഹൻദാസാണ് ബിന്ദു അമ്മിണിക്ക് നേരെ ആക്രമണം നടത്തിയത് എന്നും അയാൾ RSS കാരനാണ് എന്നും പോലീസ് സ്ഥിരീകരിച്ചിരിക്കുന്നു. RSS കാരനായാൽ വെള്ളമടിച്ച് റോഡിൽ കൂടി പോകുന്ന സ്ത്രീയെ കടന്നു പിടിക്കാമെന്നാണോ? എന്തൊരു തെമ്മാടിത്തമാണിത്! ശബരിമലയിൽ സ്ത്രീ പ്രവേശനമാകാമെന്ന സുപ്രീംകോടതി വിധിയുടെ പശ്ചാത്തലത്തിൽ അവിടേക്ക് പോകാൻ ശ്രമിച്ച ഒരു സ്ത്രീയെ നാട് മുഴുവൻ ഓടിച്ചിട്ട് ആക്രമിക്കാൻ സംഘപരിവാറിന് ആരാണ് ലൈസൻസ് കൊടുത്തിരിക്കുന്നത്? എന്താ, ശബരിമല സംഘപരിവാറിൻ്റെതാണോ? RSS കാർക്ക് തിട്ടൂരം എഴുതി കൊടുത്തിരിക്കുന്ന ഇടമല്ല ശബരിമല. അവിടെ ഒരു സുപ്രീംകോടതി രാജ്യത്തിൻ്റെ ഒരു നിയമം എന്നുള്ള നിലയിൽ ഒന്ന് കൊണ്ടുവന്നപ്പോൾ അത് തങ്ങൾക്ക് അനുകൂലമായ ഒരു വിധിയാണ് എന്നുള്ള കണക്കുകൂട്ടലിൽ അവിടേക്ക് പോകാൻ ശ്രമിച്ച സ്ത്രീകളുണ്ട്. കുറേ പേരെയൊക്കെ ഇവർ തന്നെ അടിച്ചോടിച്ചു. അതിൽ വിജയിച്ച ഒരു സ്ത്രീയെ ഇങ്ങനെ വളഞ്ഞിട്ടാക്രമിക്കുക എന്നുള്ളത് കയ്യും കെട്ടി നോക്കി നിൽക്കാൻ കേരള മനസാക്ഷിക്ക് കഴിയില്ല എന്ന് തന്നെയാണ് നാം കരുതേണ്ടത്. ഇങ്ങനെ ഒരു സ്ത്രീയോട് ചെയ്തയാൾക്കെതിരെ നേരത്തെയൊക്കെ ഈ സംഘപരിവാറുകാരിൽ പലരെയും പിടിക്കുമ്പോൾ ഇവന് മാനസികാസ്വാസ്ഥ്യമുള്ളതാണ് എന്ന് കരുതി പോലീസുകാർ വിട്ടയക്കുന്ന ഒരു പതിവുണ്ട്. അത്തരമൊരു പതിവൊന്നുമില്ലാതെ ഈ കീടസംഘപുത്രന് നിയമപരമായ ഒരു ധ്വജപ്രണാമം നൽകാൻ കേരളത്തിലെ സർക്കാർ തയ്യാറാകണം എന്നാണ് സാമാന്യ ബുദ്ധി നഷ്ടപ്പെട്ടിട്ടില്ലാത്ത കേരള ജനത ആഗ്രഹിക്കുന്നത്.